ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ കണ്ടൻറ് എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുപാട് നമുക്കറിയാം ഒരുപാട് പക്ഷികളും മൃഗങ്ങളും ഒക്കെ വേട്ടയാടപ്പെടുകയും അതിനെതിരെ ഒരുപാട് അതിക്രമങ്ങളൊക്കെ നടക്കുകയാണ്. ഇപ്പോൾ ഒരു ഹോട്ടലിലേക്ക് വേണ്ടി തന്നെ അവിടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് രാവിലത്തേക്ക് ഉച്ചയ്ക്ക് വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം തന്നെ എത്ര മൃഗങ്ങളെയാണ് കൊല്ലുന്നത്. അതായത് ഈ ഒരു ഹോട്ടലിലെ ആവശ്യത്തിന് ഒരു ദിവസം എത്ര കോഴികളെയൊക്കെ കൊല്ലേണ്ടി വരും. അതൊക്കെ നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അൽഫാം അപ്പോൾ നമ്മുടെ കോഴികളെയൊക്കെ കൊല്ലുന്നു. ഇതിനു വേണ്ടി നമ്മൾ ശക്തമായിട്ട് തന്നെ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. ഫുഡ് റെഡിയായി അപ്പോൾ ഗൈസ് നമ്മൾ പോയി അൽഫാമൊക്കെ കഴിച്ചിട്ട് വരാം. സോ ഗൈസ്, ഞങ്ങളങ്ങനെ വീട്ടിൽ വെറുതെ ബോറടിച്ചിരുന്നപ്പോഴത്തേക്ക് പുറത്തേക്ക് കറങ്ങാൻ ഇറങ്ങിയതാണ്. അപ്പോഴേ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കണ്ട നമ്മളൊരു ബേക്കറിക്കകത്ത് കയറി ഞാൻ ലൈമും അൽഫാമും ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അൽഫാം വേണ്ടേ? വേണമെങ്കിൽ ക്യാൻസൽ ചെയ്യാം. ഇവർക്ക് അൽഫാം വേണ്ടെന്ന് എനിക്ക് മാത്രം മതി. ഇവർക്ക് ലൈമ് നിങ്ങൾക്ക് ലൈമ് മാത്രം മതി ആയിരിക്കുമല്ലേ? ലൈവ് മതിയാ? അങ്ങനെ ഞങ്ങൾ ലൈമും അൽഫാമും ഒക്കെ ഓർഡർ ചെയ്തിട്ട് അത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഹലോ ഗൈസ്, നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നത് അൽഫാം ചുട്ടുകൊണ്ടിരിക്കുകയാണ്. മാസ്മരികമായ ക്യാമറ സ്കിൽ എന്താണെന്ന് നമുക്ക് ഉടൻ തന്നെ തിരിച്ചറിയാം. ഇന്ന് പാറിപ്പളിച്ച് കിടന്ന കോഴി കൂട്ടിൽ നിന്ന് കോഴിയെ പിടിച്ച് പപ്പും പൂടയും പറിച്ച് ഉപ്പും മുളകും പുരട്ടി ഗ്രില്ലിലിട്ട് ചുട്ടെടുക്കുന്ന അൽഫാം. ഗ്രില്ലിട്ട് ചുട്ടെടുക്കുന്ന അതിസാഹസികമായ ലൈവ് വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഭിഷേകിന്റെ കടന്നും ഇരുന്നും ചാടിയുമുള്ള ക്യാമറ പിടുത്തങ്ങൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. ദൈവമേ, അല്ലെങ്കിൽ അൽഫാമിന്റെ കൂടെ മറ്റേ ക്യാമറ ഐഫോൺ ഗ്രില്ല് ചെയ്തത്. ഐഫോൺ ഗ്രില്ല് ചെയ്തത്. എന്തായാലും നമുക്ക് കനലൊക്കെ നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ടല്ലോ. കനലിൽ കിടന്നതാ കോഴി വെന്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ എല്ലാവരെയും ആകാംക്ഷകളുടെ ഉണ്ണീരെ മുഖത്ത് നോക്കി കണ്ടാൽ അറിയാം അവന്റെ Drunk and tipsy in the shop, Kal and curry on the house, vibing with the nut pump, tripping on a kuttu paatu. In a shop, tripping in Puntup, vibing with the thing, chilling with the chunk. People call me Vara, make me so sad. I was only chilling on a bar. I'm happy that I'm young, I'm happy that I'm fun. Indini kanna kadi bye. Indini Valentine's bro, Indini paridabam bro, Indini kanniru bro, vendavale vendivale. Drunk in a shop, tripping in Puntup, vibing with the thing, chilling with the chunk. In a shop, Kal and curry on the house, vibing with the nut pump, tripping on a kuttu paatu. Indini Valentine's bro, Indini paridabam bro, Indini kanniru bro, vendavale vendivale. I'm a Nirukali drunk, now a Nalkali drunk. I'm a Nittukali, Adichu Poosu Malayali, Rajini Pola mask if I'm drunk, baby dance, simple moves the riyadu, only nod and moonwalk. ആ വാള് കൊണ്ട് ഞാൻ പൂക്കളമിട്ടു കവലയില്ല ഞാൻ ആള് കളിച്ചു നോക്കി ചിരിച്ച ചേച്ചി മാറി തിരിഞ്ഞു നോക്കി ഞാനും വിളിച്ചു ഡാൻസ്. I don't catch a fun and the snow say I feel like the energy beat so വെടിച്ചു കൊട്ടുപാട്ട് കെട്ടു പെട്ടച്ചു Hennessy. Drunk in a shop, tripping in Puntup, vibing with the thing, chilling with the chunk. In a shop, Kal and curry on the house, vibing with the nut pump, tripping on a kuttu paatu. ഗൈസ്, നമ്മുടെ വീഡിയോയ്ക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട്. നമ്മുടെ ടോട്ടൽ സബ്സ്ക്രൈബർ 300 കഴിഞ്ഞിരിക്കുകയാണ്. യെസ്, അങ്ങനെ ഒരു
നല്ല കാര്യം കൂടെ നടന്നിരിക്കുന്നു. അതിൻ്റെ ചിലവായിട്ട് നിങ്ങളൊക്കെ ആണെങ്കിൽ ഇതിനെ കണ്ടു. അങ്ങനെ വിലപ്പെട്ട നമ്മുടെ 300 സബ്സ്ക്രൈബേഴ്സ് 3K 1Kക്ക് നമ്മൾ ഗ്രാൻഡ് ചിലവായിരിക്കും. 300 ഇങ്ങനെയാണെങ്കിൽ 1Kക്ക് നമ്മൾ എങ്ങനെ ചെയ്യുന്നു നീ ഒന്ന് ആലോചിച്ചു. 2 അൽഫാം കൂടുതൽ 4 എണ്ണം. കഴിക്കുന്നതൊക്കെ എനിക്കൊന്നും പറയില്ല. വീട്ടിൽ വിശന്നുകൊണ്ട് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന കുക്കു, ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന വീട്ടിലില്ലാത്ത കുക്കു. പാവം കുക്കുവിനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നു. പിന്നെ ഉണ്ടെങ്കിലും വിളിക്കൂല, അത് വേറെ കേസ്. എന്നാലും അവനെവിടെ എഴുതി കൊണ്ടുവരും, തലയെഴുതി കൊണ്ടുവരുമോ? അങ്ങനെ കുക്കു ഇല്ലാത്തതൊന്നും വലിയൊരു ഇതായിരുന്നു. കുക്കു നീ ഇത് കാണുമ്പം മിസ് ചെയ്യൂടാ. ഈ ഓരോ ചിക്കൻ്റെ കാലെടുത്ത് കടിച്ചപ്പോൾ ഞാൻ ആദ്യം ഓർത്ത് നിന്നെയാടാ. എനിക്ക് കുക്കു ഇല്ലാതെ പറ്റുന്നില്ല, എന്നാലും കുഴപ്പമില്ല. എനിക്കൊന്നും ആയില്ല. പൈസ ഇല്ല. ഐ ഹാവ് നോ മണി. പൈസ ഇല്ല. അത് ശരിയാ. സോ ഗൈസ്, നമ്മുടെ ഫുഡ് ബ്ലോഗായിരുന്നു. ഫുഡ് ബ്ലോഗൊന്നുമല്ല, നമ്മൾ ചുമ്മാ നടക്കാൻ ഇറങ്ങിയപ്പോൾ കയറി കഴിച്ചതാണ്. അതിനൊരു ബ്ലോഗ് ആക്കിയെന്നുള്ളൂ. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ. നാളെ രാവിലെ നാളെ വൈകുന്നേരം 6 മണിക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ.